രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ചൈതന്യമനോഭിഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആ 4ാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇതിൽ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പം തുടക്കത്തിൽ എന്താ പറഞ്ഞത്? അർജുനനോട് ഭഗവാൻ പറയുകയാണ്, അർജുന, നിന്നോടല്ല ഞാൻ ആദ്യമായിട്ട് ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന് പറഞ്ഞ സൂര്യദേവന് ഞാനിത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പരമ്പരയായിട്ട് വന്നിട്ട് ഇഷാഗു എന്നുള്ള രാജാവിന്റെ അത്രയ്ക്കും മനുവിന്റെ പുത്രനായിട്ടുള്ള ഇഷാഗുവിന്റെ കാലം വരയ്ക്കും അത് തുടർന്ന് പോയിക്കൊണ്ടിരുന്നിരുന്നു. പക്ഷെ അതിനുശേഷം എന്തുണ്ടായി? അത് മുറിഞ്ഞു പോയി. അങ്ങനെ ആ പാരമ്പര്യം നഷ്ടപ്പെട്ട് ഈ വേദജ്ഞാനം ആർക്കും അറിയാത്ത ഒരവസ്ഥയിലെത്തി. എന്നിട്ട് എന്തായി? എല്ലാവരും ഭഗവാനെ മറന്നുകൊണ്ട് ഭൗതിക കാര്യങ്ങളിൽ തൽപരരായി മാറി. അപ്പൊ അതുകൊണ്ട് ഞാൻ നിനക്ക് വീണ്ടും, നീ എന്റെ ഭക്തനും ശിഷ്യനുമായതുകൊണ്ട് അല്ലെ, അല്ല സുഹൃത്തുമായതുകൊണ്ട് എന്നാണ് പറയുന്നത് അല്ലെ, ഭക്തനും സുഹൃത്തുമായതുകൊണ്ട് ഞാൻ നിനക്ക് ഉപദേശിക്കുകയാണ് ഇതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇനി ഇവിടെ നമ്മൾക്ക് എന്താണ് ഇതിൽ പറഞ്ഞു തരുന്നത്? നമ്മൾക്ക് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മങ്ങളാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ മനുഷ്യജന്മം എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്, പ്രഷ്യസ് ആണ് അല്ലെ. അപ്പൊ ഈ മനുഷ്യജന്മത്തിൽ നിന്ന് മാത്രമാണ് ഭഗവത്ധാമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ജനന മരണ വാർദ്ധക്യ രോഗത്തിന്റെ ആ സൈക്കിളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. കൃഷ്ണാവബോധം നമ്മളിൽ ഉണ്ടാവണം. അപ്പൊ അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് എന്തൊക്കെയാ ഗുണങ്ങൾ എന്നുള്ളതാണ് 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ. എന്താണ്? അഴുക്കാർന്ന ഭൗതിക വാസനകൾ കൂടിയവരും അവ തീണ്ടാത്തവരും 2 കൂട്ടർക്കും ഒരുപോലെ ഗുണകരമാണ് കൃഷ്ണാവബോധം. അപ്പൊ ഏത് തരത്തിലുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇത് ഗുണമാണ്. അപ്പൊ ഈ ഭൗതിക ആഗ്രഹങ്ങൾ ഒരുപാടുള്ള ആൾക്കാർക്ക് കൃഷ്ണാവബോധം എങ്ങനെയാണ് ഗുണം ചെയ്യുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. എങ്ങനെ ഗുണം ചെയ്യുക? അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഭൗതിക ആഗ്രഹങ്ങൾ കുറയാനായിട്ട്, മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട്. ഇപ്പൊ ഒരു റൂം എന്ന് വെച്ചോളൂ, ആ ഒരു റൂമിൽ നിറയെ പൊടി പിടിച്ച് കിടക്കുകയാണ് അല്ലേ. അപ്പൊ ആ പൊടി പിടിച്ച് കിടക്കുന്ന റൂമിൽ നമ്മളൊരു ചൂലും കൊണ്ടുവരികയാണ് അടിച്ചു വാരാനായിട്ട്. അപ്പൊ അടിച്ചു വരുമ്പോ എന്താ ഉണ്ടാവുക? ഹരേ കൃഷ്ണ. എന്താ ഉണ്ടാവുക? ചൂല് വെക്കുമ്പോ ആ പൊടി മുഴുവൻ മേലേക്ക് പറക്കും, മേലേക്ക് പൊന്തും അല്ലേ. അങ്ങനെയല്ലേ നമ്മൾ ആദ്യം തന്നെ അത്രയും പൊടി പിടിച്ചെടുത്ത് അതിൽ വന്നിട്ട് ചൂല് വെച്ച് ആദ്യം തന്നെ അടിക്കുമ്പോൾ തന്നെ എന്താ ഉണ്ടാവുക? ആ പൊടികൾ മുഴുവൻ മേലേക്ക് അടിഞ്ഞു കിടന്നിരുന്ന പൊടി മുഴുവൻ മേലേക്ക് പൊന്തും. അത് കഴിഞ്ഞിട്ടോ
അതെല്ലാം ക്ലീനായി നല്ല വൃത്തിയായിട്ട് സമാധാനമായിട്ട് ഉള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അടിച്ച് വൃത്തിയാക്കി മുഴുവനാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ തവണ വെക്കുമ്പോൾ അതെന്താണ്ടാവുക, പൊടി മുഴുവൻ മേലേക്ക് പോകും. അതാണ് ഇവിടെ പറയും, അതുമാതിരത്തെ ഒരു അവസ്ഥയാണിത്. എല്ലാവർക്കും അത്രയും ഭൗതിക വാസനകളാണ് അല്ലേ. അപ്പൊ ആ ഭൗതിക വാസനകൾക്ക് ഇതായിട്ട് നമ്മൾ കൃഷ്ണാബോധം കൊണ്ടുവരുമ്പോൾ, ഹരേകൃഷ്ണ മാത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ആദ്യം തോന്നും, അയ്യോ അതുകൊണ്ട് എന്തെങ്കിലും കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാവുകയാണോ, ഞാൻ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മൾക്ക് വരാം. ഇപ്പൊ ചില കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പറയും, ഞാൻ ഇത്ര കാലം എന്റെ ലൈഫിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ ഞാൻ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നടക്കണത്, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി നാളെ തൊട്ട് ജപിക്കുന്നില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് വരാം അല്ലേ. പക്ഷെ അങ്ങനെയല്ല. ശരിക്കും എന്താണ് നമ്മളുടെ ആ ഒരുപാട് അഴുക്ക് പിടിച്ച വാസനകളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അത് മുഴുവൻ മാറിപ്പോണം അല്ലേ, അതിന് കുറച്ച് സമയം എടുക്കും. അപ്പൊ അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, നമ്മുടെ ആ ഭൗതിക ഈ ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് ചീത്ത ആഗ്രഹങ്ങളൊക്കെ പോയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരും. അങ്ങനെയാണ് കൃഷ്ണാബോധം ഇല്ലാത്തവർക്ക് അത് ഗുണകരമാവുന്നത്. ഇനി കൃഷ്ണാബോധം ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് അത് ഗുണകരമാവുന്നത്, കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ഒരു രുചി വരും, ഭഗവാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങും, നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയിലെത്തും. അങ്ങനെ ശുദ്ധഭക്തന്മാരായി തീർന്നിട്ട് നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് പോകും. അപ്പൊ രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തന്നിരുന്നത് അല്ലെ. ഇനി 16ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, അപ്പൊ എന്ത് ചെയ്യണം, അപ്പൊ അതിനെങ്ങനെയാണ് നമുക്ക് കൃഷ്ണാബോധം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ 16ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നത്. കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമ്മളുടെ പരമ്പരയായിട്ടുള്ള ഭക്തന്മാരുണ്ടാവും, ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാര്, അവരെ മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഇതുവരെയ്ക്കും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയണേ നമുക്ക് നോക്കാം. കർമ്മണോ ഹ്യഭി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ. അവിടെ ഒരു വാക്ക് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ ആ ശ്ലോകത്തില്. ആ കർമ്മണശ്ച ബോധവ്യം ഗഹനാകർമ്മണോ ഗതിഹി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം വികർമ്മം നിഷിദ്ധ കർമ്മങ്ങൾ അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണമെന്ന് ഒരാൾ കാര്യമായി ആഗ്രഹിക്കുന്നു എങ്കിൽ കർമ്മം വികർമ്മം അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. എന്താണ് കർമ്മം എന്ന് പറയുന്നത്, ഇവിടെ സകർമ്മം എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ് കേട്ടോ. എന്താണ് സകർമ്മം എന്നുള്ളത് ആരെങ്കിലും പറയൂ, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. സകർമ്മം എന്ന് പറഞ്ഞാൽ എന്താ, വിധിപ്രകാരം നമ്മൾ ചെയ്യുന്ന കർമ്മം. വിധിപ്രകാരം തന്നെയാണ് മാതാജി. പക്ഷേ സകർമ്മം എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ്, വേറെ മാതാജി പറഞ്ഞല്ലോ കറക്റ്റ് ആയിട്ട്, ഫലം ഉദ്ദേശിച്ചിട്ട് അല്ലെ, നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് സകർമ്മം അല്ലെങ്കിൽ കർമ്മം എന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താ, കർമ്മത്തിന് വിപരീതമായി ചെയ്യും, അതായത് സൽക്കർമ്മത്തിന് നമ്മൾ ചെയ്യേണ്ട നിശ്ചിതമായിട്ടുള്ള, അതായത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട്, ശാസ്ത്രങ്ങളിൽ പറയാത്ത മരുത്ത കർമ്മങ്ങൾ, അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുക, ഉപദ്രവിക്കുക, അവരെ കുറിച്ച് തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുക, ഇതൊക്കെ വികർമ്മങ്ങളാണ്. അപ്പൊ ആ വികർമ്മത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കും ദോഷമാണ്, അത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അവർക്കും ദോഷമാണ് എന്നുള്ളതാണ് വികർമ്മത്തിന്റെ കാര്യം എന്ന് പറയുന്നത്. അത് ശാസ്ത്രവിരുദ്ധമാണ്. ഇനി അകർമ്മം, അപ്പൊ അതായത് നമ്മുടെ ടെററിസ്റ്റ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാര്, ഡ്രഗ്സ് അടിക്കുന്ന ആൾക്കാര്, അങ്ങനത്തെ കർമ്മങ്ങളൊക്കെ വികർമ്മങ്ങളാണ് കേട്ടോ, ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളാണ്. ഇനി അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, കൂടാതെ നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ആർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്, ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പൊ ഇതാണ് കർമ്മം വികർമ്മം അകർമ്മം എന്ന് പറയുന്നത് കേട്ടോ. ഇനി കൃഷ്ണാബോധ പ്രവർത്തനത്തിനെ കുറിച്ചുള്ള മനസ്സിലാക്കാൻ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധം എന്തെന്ന് അറിയണം. അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, ഭക്തി സേവനം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതിന് ആദ്യത്തെ പടി എന്താണ്, ഭഗവാന് നമ്മളെ ബന്ധം എന്താണെന്ന് അറിയണം. നമ്മളിതിനു മുമ്പ് പറഞ്ഞു, അതിനെ പറയുന്നത് എന്താണ്, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം അറിയുന്നതിനെ ഒരു പേരുണ്ട്, അത് എന്താണെന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ, സംബന്ധ, ഓർമ്മ വരുന്നുണ്ടോ? ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കുന്നതിന് പറയുന്നതാണ് സംബന്ധ എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ പറയുന്നതാണ് അഭിധേയ. അത് കഴിഞ്ഞ് നമ്മൾക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭക്തി സേവനങ്ങൾ ചെയ്താൽ എന്താ നമ്മൾക്ക് ഭഗവാൻ തരും എന്ന് പറഞ്ഞത്,
ഭഗവാന്റെ നാമത്തിൽ കൂട്ടിയിട്ട് പോവും. ഭഗവാനെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, സേവ ചെയ്യാം. ആ ഒരു അവസ്ഥ നമ്മൾക്ക് കൃഷ്ണ പ്രേമം ലഭിക്കും, ഭഗവാന്റെ ആ സ്നേഹം ലഭിക്കും. അതിനാണ് പ്രയോജന എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ പരമപുരുഷനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ആ അറിവുണ്ടല്ലോ, അതിനാണ് സംബന്ധം എന്ന് പറയുന്നത്. ഇനി ഗീതാ സൂക്തങ്ങളെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യ ജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിത്. ഇനി അടുത്തത് എന്താണ്? അപ്പൊ എന്ത് വേണം? നമ്മൾ ശുദ്ധഭക്തന്മാരോട് ചോദിച്ച് മനസ്സിലാക്കണം, അവരെ കൂടെ താമസിക്കണം. ഇപ്പൊ അങ്ങനത്തെ ഒരു സഹവാസമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാവരും ചേർന്ന് ഭഗവത്ഗീത പഠിക്കുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള, അതായത് അങ്ങനത്തെ ഒരു സഹവാസം വേണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മൾക്ക്. ഇനി 18ാമത്തെ ശ്ലോകം. കർമ്മണ്യ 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 കർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ കർമ്മത്തില് അകർമ്മത്തിനെ കാണണം എന്ന് പറയുന്നുണ്ട്. എന്താണ് കർമ്മവും അകർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്? നമ്മൾ എന്താണ് പരീക്ഷയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മം അല്ലെങ്കിൽ സകർമ്മം എന്ന് പറയുന്നത്. എന്നാൽ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ് അകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് കർമ്മത്തിൽ എങ്ങനെയാണ് അകർമ്മത്തെ കാണാൻ പറ്റുക? ശരിക്കും അകർമ്മം എന്നുള്ളതിന്റെ അർത്ഥം എന്താണ് മലയാളത്തില്? ആ എന്ന് ചേർക്കുമ്പോ എന്താ അതിന്റെ അർത്ഥം വരിക? ഇല്ല എന്നുള്ളതാണ്. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക എന്നാണ് അതിന്റെ വാക്കർത്ഥം വരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവരാണ് മനുഷ്യ ബുദ്ധിമാന്മാർ എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തിൽ എങ്ങനെയാണ് അകർമ്മത്തെ കാണാൻ പറ്റുക? അതായത് ഇപ്പൊ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു അല്ലെ? ആ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോ എന്താ നമ്മൾക്ക് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞത്? നമ്മൾക്ക് എന്താ ഇല്ലാത്തത്? സകർമ്മത്തിൽ ചെയ്യുമ്പോൾ ഉള്ളതും അകർമ്മത്തിൽ ചെയ്യുമ്പോൾ ഇല്ലാത്തതുമായിട്ടുള്ള കാര്യം എന്താണ്? എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അതിന്റെ കേൾക്കണില്ല കേട്ടോ. എന്താണ് ആ കർമ്മ? എന്താണ് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ് ഗുണം? എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോഴല്ലേ അത് ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാനിൽ ചെയ്യണം എന്നുള്ള ഭഗവാൻ, അത് ശരിയാണ് മാതാജി. അതുകൊണ്ട് നമ്മൾക്ക് എന്താ ഗുണം? പാപപുണ്യമില്ല അകർമ്മം. അതാണ്, പാപപുണ്യമില്ല, പാപങ്ങൾ ഉണ്ടാവില്ല, കർമ്മത്തിന് പ്രതികരണങ്ങളില്ല. അതാണ് കേട്ടോ ഗുണം. അതായത് നമ്മൾക്ക് പാപം ഉണ്ടാവില്ല, നമ്മൾക്ക് പുണ്യം ഉണ്ടാവില്ല. അപ്പൊ പാപം പുണ്യം ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾക്ക് എവിടേക്ക് പോകാൻ പറ്റുക? ഭഗവത്ധാമത്തിലേക്ക് പോകാൻ പറ്റുക. അതായത് ഒരു പുണ്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ കുറെ പുണ്യങ്ങൾ, നമ്മൾ ആർക്കെങ്കിലും ഒക്കെ പരോപകാരങ്ങളൊക്കെ ചെയ്തു, കുറെ പുണ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലോകത്ത് വരണം. മനസ്സിലാവുണ്ടോ? അപ്പൊ വീണ്ടും നമ്മൾ ജനിക്കണം. ഓക്കെ. എന്നാൽ നമ്മൾക്ക് പുണ്യം, നമ്മൾ ഈ പരോപകാരം ചെയ്യണതൊക്കെ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോഴോ അതിന്റെ പുണ്യം പോണത് ആർക്കാണ്? ഭഗവാനാണ് പോണത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊന്നും സക്സസ് ആവില്ല, ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് നമ്മൾക്ക് എന്തെങ്കിലും തെറ്റുകൾ പറ്റാം അല്ലെ? അതിന്റെ ഫലങ്ങളും ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ് പറ്റുക. പർപ്പസ് ആയിട്ട് ചെയ്യുന്നതല്ല, ഭഗവാന് വേണ്ടി സമർപ്പിച്ച അതും ഭഗവാനാണ് പോണത്. അപ്പൊ അതിന്റെ ആ ദുഃഖങ്ങൾ അനുഭവിക്കാനും നമ്മൾക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല, സുഖങ്ങൾ അനുഭവിക്കാനും നമ്മൾക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. അതാണ് അകർമ്മം കൊണ്ടുള്ള ഗുണം കേട്ടോ നമ്മൾക്കുള്ളത്. അപ്പൊ അകർമ്മത്തിൽ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മള് അതുകൊണ്ടാണ് കർമ്മത്തിൽ അകർമ്മം എന്ന് പറയുന്നത്. നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ആർക്ക് സമർപ്പിച്ച് ചെയ്യുന്നു? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നു. അപ്പൊ നമ്മൾക്ക് പാപമില്ല പുണ്യമില്ല. അപ്പൊ അത് കർമ്മം ചെയ്യാതിരിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? അതാണ് കർമ്മത്തിൽ അകർമ്മം എന്ന് പറയുന്നത്. ഇനി അകർമ്മത്തിൽ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സന്യാസ വേഷമൊക്കെ ധരിച്ച് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് പുറത്തുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. നിറയെ ആൾക്കാർ വരും, എന്താണ് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണം, എന്തെങ്കിലും മിറക്കിൾ അത്ഭുതങ്ങൾ. സന്യാസിമാരെ ഇങ്ങനെ ഭയങ്കര ഭക്തിയായിട്ട് കാണുന്ന, പുറത്ത് കാണുന്ന ആൾക്കാരോടൊക്കെ നമ്മൾക്കൊരു അട്രാക്ഷൻ ഉണ്ട് അല്ലെ? അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ സാധിക്കും, അവർ ശുദ്ധഭക്തന്മാരാണല്ലോ എന്നുള്ള ആ ഒരു ഇത് നമ്മൾക്ക് വരും. പക്ഷേ അവരുടെ ഉള്ളിൽ എന്താണ്? അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അതിന് ഉള്ളിൽ വന്നിട്ട് ആഗ്രഹങ്ങൾ തീരാതെ എന്താണ്, കുറച്ചും കൂടി ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ കുറച്ച് പൈസ തരും, ആ പൈസ കൊണ്ട് നമ്മൾ സുഖമായിട്ട് എന്തെങ്കിലും വാങ്ങി ഭക്ഷണം കഴിക്കണം, സുഖമായിട്ട് ഇരിക്കണം എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിന്റെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ
അതിന്റെ അർത്ഥം എന്താണ്? അവർ പ്രവൃത്തി ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മം കർമ്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിഫലമുണ്ടല്ലോ. അവർക്ക് അതിന്റെ ആ പാപങ്ങൾ അവർ അനുഭവിക്കണം അല്ലേ? കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പൊ അതുകൊണ്ടാണ് ആഗ്രഹങ്ങൾ അകർമ്മത്തിൽ കർമ്മം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഭക്തി സേവനങ്ങൾ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്താണ്? അകർമ്മങ്ങളാണ്. എന്നാൽ ഭഗവാനെ സമർപ്പിക്കാണ്ട് നമ്മൾ അനങ്ങാതിരുന്ന് കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ചെയ്യുന്ന പ്രവൃത്തികളാണെന്നുണ്ടെങ്കിലും അതെല്ലാം എന്താണ്? കർമ്മമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ ഇനി മനുഷ്യ ബുദ്ധിമാൻ എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ് എന്തെന്ന് ഒരു ബുദ്ധിമാനായിട്ടുള്ള ആള്. അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന് വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തമാണ്. അതാണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ചാല് നമ്മൾക്ക് ഫലങ്ങളില്ല, പാപമില്ല, പുണ്യമില്ല. കൃഷ്ണന് വേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്ന അയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. ഇപ്പൊ മനസ്സിലായോ? കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അതാണ് പറയുന്നത്. നമ്മൾക്ക് കർമ്മങ്ങൾക്കൊക്കെ ഏത് കർമ്മം ചെയ്താലും നമുക്ക് ഫലം ഉണ്ട് എന്ന് പറഞ്ഞു പോലെ അത് ഭഗവാൻ സമർപ്പിച്ച് ചെയ്യാതിരുന്നാലാണ്. പക്ഷെ സാധാരണഗതിയിൽ എന്താണ് നമ്മൾ വിചാരിക്കുക? ഇപ്പൊ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ട് ഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്യാണ്ടിരുന്ന പോലെ ഫലം ഉണ്ടാവില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങു തടിയാകുമോ എന്ന് ഭയന്നിട്ട് എന്ത് ചെയ്യുന്നു? അവർ കർമ്മം ചെയ്യാണ്ടിരിക്കുകയാണ്. വ്യക്തിശൂന്യവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ യോഗികള്, മെഡിറ്റേഷൻ ചെയ്യുന്ന പറയില്ല, അഷ്ടാംഗ യോഗ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരെയാണ് ഇവിടെ പറയുന്നത്. അവരെന്താ ചെയ്യുക? ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് യമ നിയമ പ്രത്യാഹാര പ്രാണായാമ അതൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? സമാധിയിലെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെ അത് എന്തുകൊണ്ടാണ് അവർ കർമ്മങ്ങൾ ചെയ്യാത്തത്? അതിനെന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട്. കൃഷ്ണസേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കാറില്ല. എന്നാൽ ഭക്തി സേവനത്തിൽ എന്താണ്? ഭഗവാനെ സേവിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എന്തുണ്ടാവുന്നു? നമ്മുടെ ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് അതിനെ നിർത്തുകയല്ല ചെയ്യുന്നത് എന്നർത്ഥം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഭൗതികാഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതായത് നമ്മൾക്ക് എന്തെങ്കിലും നേടണം, വലിയ ആളാവണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും അവരുടെ ഉള്ളിൽ നിന്ന് തനിയെ പോയി കളയും എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പ വർജിതാഹ ജ്ഞാനാതിക്ത കർമാണം തമാഹു പണ്ഡിതം ബുധാഹ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ശരിക്കും ജ്ഞാനി എന്ന് പറയുന്ന ആൾ എന്താണെന്ന് പറയുന്നത്? പുസ്തകങ്ങൾ പഠിച്ചിട്ട് ജ്ഞാനം നേടിയ ആളല്ല. ശരിക്കും എന്താ വേണ്ടത്? ഒരുപാട് ഞാൻ നേടിക്കഴിഞ്ഞിട്ടും എനിക്ക് അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങൾ അയാളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇന്ദ്രിയങ്ങൾക്ക് അടിമയാണ് എന്നാണ് അർത്ഥം. എന്നാൽ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാണ്ട് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടിയാണ് എന്നുള്ള ലെവലിൽ ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന ആളാണ് ആര്? ജ്ഞാനി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം അയാൾ എങ്ങനെയാണ് ചെയ്യുക? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അതുകൊണ്ട് കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ചു, അതായത് ഭസ്മമായി പോകുന്നു എന്ന് പറഞ്ഞാൽ നശിച്ചു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധമാർന്നവരുടെ പ്രവൃത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞർക്കേ സാധിക്കൂ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപവും ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു വേലക്കാരൻ എന്ന് പറയുമ്പോൾ അയാളുടെ യജമാനന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ജോലി ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്? യജമാനു വേണ്ടി. യജമാനു വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനിപ്പോ ഒരു ഒന്നും വേണ്ട, ഒരു ബാങ്കിൽ കാഷ്യർ എന്ന് വെച്ചോളൂ. അയാൾ ഒരു ദിവസം എത്ര കോടി രൂപ വേണമെങ്കിൽ എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും അല്ലെ? എത്രയോ ലക്ഷങ്ങൾ പൈസ. പക്ഷെ ആ പൈസക്ക് അയാൾക്ക് ആഗ്രഹം ഉണ്ടാവുമോ? ഇല്ല. കാരണം എന്താണ്? അത് അയാളുടെ ജോലിയാണ്. കൃത്യമായിട്ട് കണക്ക് കാണിക്കണം എന്നുള്ളതാണ് അയാൾക്ക് ഉണ്ടാവുക. ആ ബാങ്കിന്റെ ഉടമസ്ഥൻ, അതായത് ഇപ്പോ പ്രൈവറ്റ് ബാങ്ക് ആണെങ്കിൽ അവർ ഉടമസ്ഥരുടെ അടുത്ത് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ അടുത്ത് കാണിക്കണം. പക്ഷെ ആ പൈസ ഒന്നും തന്റേതല്ലെന്ന് അയാൾക്ക് അറിയാം. അതുകൊണ്ട് ഒരിക്കലും അതിനോട് ആഗ്രഹം ഉണ്ടാവില്ല അയാൾക്ക് അല്ലെ? അതുപോലെ തന്നെ ഈ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് അറിയാം ഇതെല്ലാം ഭഗവാൻ തന്നതാണ്, ഇതിനൊന്നും ഞാൻ ഉടമസ്ഥനല്ല എന്ന്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളാണ് എടുത്ത് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു ബോധം അയാൾക്കുള്ളത് കൊണ്ട് എന്തുണ്ടാവും? ഞാൻ ഭഗവാന്റെ ദാസനാണ്, എല്ലാം ഭഗവാന്റെയാണ് എന്നുള്ളത് കൊണ്ട് ഏതിനോടും അയാൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെയുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരാൾ യഥാർത്ഥ പണ്ഡിതനാണ്. ഭഗവത്ദാസ്യത്തെക്കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെല്ലാം അതിൽ ചാമ്പലാവും.
അപ്പൊ ഇതിൽ എന്താ പറയുക വെച്ചാൽ ഒരു അഗ്നി, അതായത് നമ്മള് ഊതി ഒരു വിറകൊക്കെ കത്തിച്ച് അത് കത്താൻ തുടങ്ങി എന്ന് വെച്ചോളൂ. അതിന്റെ ഉള്ളിൽ എന്തിട്ട് കഴിഞ്ഞാലും അത് കത്തിക്കും അല്ലെ, നല്ലതോ ചീത്തയോ ഒന്നും ഇല്ല. അഗ്നിക്ക് നമ്മൾക്ക് വേണ്ടപ്പെട്ട കടലാസാണോ അല്ല വേണ്ടാത്ത കടലാസാണോ എന്ന് അഗ്നി നോക്കൂ, ഇല്ല, അതിൽ പെട്ടത് ചാമ്പലാവും. അതുപോലെയാണ് എന്നാണ് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ, കർമ്മപ്രതികരണങ്ങള്, അതായത് പാപങ്ങളും പുണ്യങ്ങളും ഒക്കെ എന്തിൽ ഇതാവും, ആ കൃഷ്ണാവബോധത്തില് ആ ഭഗവാന്റെ ജ്ഞാനം കിട്ടിയിട്ട് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ ചാമ്പലായി പോകും. കാരണം എന്താണ്, അതിന്റെ ഫലങ്ങളെല്ലാം ആരെ ഏറ്റെടുക്കുന്നു, ഭഗവാൻ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തെക്വാ കർമ്മഫല സംഘം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഖ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇതാണ്, അപ്പൊ നമ്മളിൽ എല്ലാ പ്രവൃത്തികളും, ഇപ്പൊ മറ്റുള്ളവര്, അതായത് ഭഗവാനിൽ സമർപ്പിക്കാത്ത ആൾക്കാരാണെങ്കിലും ഇതേ പ്രവൃത്തികൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മളും അതേ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുകയാണെന്ന് വെച്ചോളൂ, നമ്മളും അതേ പ്രവൃത്തികൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ എന്താണ്, നമ്മൾ ഈ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ഒരാള് എപ്പോഴും സംതൃപ്തനായിരിക്കും. അയാൾക്ക് ഒന്നിനെ കുറിച്ച് പേടിയുണ്ടാവില്ല. എന്താ കാരണം, എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളുന്നുള്ള ഒരു വിശ്വാസം അവർക്ക് ഉണ്ടാവും. എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പൊ എല്ലാം ഭഗവാൻ നോക്കിക്കോളും. ആ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. എല്ലാം ഭഗവാൻ അവശ്യ രക്ഷിപ്പോ കൃഷ്ണ. ഏത് സങ്കടഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും ഭഗവാനുണ്ട് കൂടെ. ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ഈ ദുഃഖങ്ങൾ നമ്മൾക്ക് വന്നിട്ടുള്ളത്, ഈ ദുഃഖത്തിനുള്ള പരിഹാരവും ഭഗവാൻ തന്നെ തരും എന്നുള്ള ഒരു വിശ്വാസം അയാളുടെ ഉള്ളിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്നിനെ കുറിച്ചും അയാൾ ദുഃഖിക്കില്ല, അയാൾ എപ്പോഴും സംതൃപ്തനായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താണ്, എല്ലാ കർമ്മങ്ങളും അയാൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഫലം അയാൾക്കില്ല. അതായത് കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലം വരുന്ന കർമ്മങ്ങൾക്കാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഈ ശ്ലോകത്തിൽ. വീണ്ടും നമ്മുടെ ഉള്ളിൽ അത്രയും ഉറയ്ക്കണം എന്നുള്ളത് കൊണ്ട് ഈ ഭാവാർത്ഥങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആവണമാതിരി നിങ്ങൾക്ക് തോന്നും. അത് എന്തിനു വേണ്ടിയിട്ടാണ്, ഒരു കാര്യം 10 തവണ പറയുമ്പോൾ നമ്മുടെ തലയിൽ അത് രജിസ്റ്റർ ആവും അല്ലെ, അതിനു വേണ്ടിയിട്ടാണ്. നിരാശിര്യത ചിത്താത്മാ തെക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചിട്ട് എന്ത് ചെയ്യണം, സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധം ഉപേക്ഷിക്കണം. അതായത് ഇത് എന്റെ വീടാണെന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. നമ്മൾക്കൊരു വീടുണ്ട്, നമ്മുടെ വീട് തന്നെ ആണെന്ന് വെച്ചോളൂ, നമ്മൾക്ക് നമ്മുടെ പേരിലാണ് ആധാരം ഉള്ളത്, നമ്മുടെ വീടാണെങ്കിലും എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്, ഭഗവാൻ നമ്മൾക്ക് താമസിക്കാൻ തന്നിട്ടുള്ള വീടാണത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ ഓരോ വസ്തുവിന്റെയും അധികാരം ആർക്കാണ്, ഭഗവാനുള്ളതാണ്. അപ്പൊ എല്ലാത്തിലും നമ്മൾ കാണുന്ന ഒരു അലമാരയിലോ അല്ലാതെ ഒരു പൂജാറമ്മിലോ എവിടെ എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾക്ക് എന്ത്, ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കുക. പിന്നെന്ത് വേണം, ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടണം. അതായത് നമ്മുടെ ശരീരം നിലനിർത്തണം അല്ലെ, എന്നാലാണ് നമുക്ക് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ശരീരം നിലനിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് വരില്ല, നമ്മൾക്ക് പാപഫലങ്ങൾ വരില്ല. യദൃച്ഛാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭീന നിബന്ധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ എന്താണ്, താനേ വന്നു ചേരുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയായിരിക്കണത് ഭഗവാനെ സമർപ്പിച്ചിട്ടായാലും അല്ലെ. അപ്പൊ ചിലപ്പോൾ നമ്മൾക്ക് വളരെ ഒരു പ്രൊമോഷൻ കിട്ടാം, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ഏതെങ്കിലും കാര്യത്തിൽ ഒരു മത്സരത്തിൽ നമ്മൾ ജയിക്കാം. അങ്ങനെയൊക്കെ നമ്മൾക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷങ്ങളാണ്, നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെ. അപ്പൊ അതിൽ സംതൃപ്തനാവണം. അപ്പൊ നമ്മൾ എന്താണ്, ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്താ വരേണ്ടത്, ഞാൻ നേടി എന്നുള്ള ഒരു ഭാവമല്ല, എന്താണ്, ഭഗവാൻ നമ്മൾക്ക് അനുഗ്രഹം തന്നൊക്കെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ടുള്ളത്. എപ്പോഴും ഭഗവാന്റെ ഇഷ്ടങ്ങളാണ് അത്. ഇപ്പൊ അർജുനൻ യുദ്ധത്തിൽ ജയിച്ചപ്പോൾ നമ്മളൊരു ലെവൽ 1 കഴിഞ്ഞിട്ട് ലെവൽ 2 ഇരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. നിങ്ങൾക്കറിയാം 11ാമത്തെ അധ്യായത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും അവിടെ ഒരു മരിച്ചു കഴിഞ്ഞു. അപ്പൊ എന്താ പറയുക, നിമിത്ത മാത്ര
ഭവസവ്യസാചിൻ എന്നാണ് പറയുന്നത്. നീ എന്റെ കയ്യിൽ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് അർജുന, എന്നിട്ട് യശസ് നേടൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ യുദ്ധത്തിലെ യശസ് നീ നേടൂ. അപ്പൊ ഭഗവാൻ ദാനമായിട്ട് കൊടുക്കുന്നതാണ് അർജുനനായ യശസ്. മനസ്സിലായില്ലേ പറയണത്? അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഓരോ അച്ചീവ്മെന്റ് ഉണ്ടാവുമ്പോഴും ഭഗവാൻ നമ്മളിൽ സന്തോഷിച്ച് നമ്മളെ ആ പൊസിഷനിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. അതിന് ദ്വന്ദ്മുക്തനാവണം. അപ്പൊ ഒരു ചീത്ത കാര്യം നടന്നു കഴിഞ്ഞാലും അതും ഭഗവാന്റെ ഇച്ഛയാണ്, നല്ല കാര്യങ്ങൾ നടന്നാലും അതും ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ നിർമത്സരനായിരിക്കണം. ആരോടും നമ്മൾക്ക് ഒരു മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോട് നമുക്ക് നമ്മളോട് ഉണ്ടാവാം. നമ്മൾ കുറച്ചും കൂടി നന്നാവണം, കൂടുതൽ ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് വരാം. എന്നാൽ മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് അവരുടെ അവനേക്കാളും ഞാൻ നന്നാവണം എന്നുള്ള ഒരു മത്സര ബുദ്ധി അല്ല അവിടെ വരേണ്ടത്. ജയാപജയങ്ങളിൽ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഈ കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങൾ ഏതൊക്കെ കണ്ടീഷനിലാണ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. കൃഷ്ണാബോധമുള്ളവയാർ തന്റെ പ്രവൃത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അത് പ്രതീക്ഷിക്കുകയില്ല. അവന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായും നിയന്ത്രിതങ്ങളാണ്. ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തന്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമ ഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവനായ ഭക്തൻ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ആള്, അതായത് ഒരു ഭക്തനായിട്ടുള്ള ആള് എന്തിനു വേണ്ടിയിട്ടാണ് പ്രവൃത്തികൾ ചെയ്യുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിയണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും. ഇപ്പൊ ഒരു ഡോക്ടറാണെന്ന് വെച്ചോളൂ, ഓക്കെ, അയാൾ നല്ല എക്സ്പെർട്ട് ആണ്, ഒരു ഓപ്പറേഷനൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചോളൂ, സർജറി നന്നായി ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചോളൂ. അപ്പൊ അയാൾ എന്താ ഒരു ശുദ്ധ ഭക്തനാണെങ്കിൽ എന്തായിരിക്കും അയാളുടെ ആറ്റിറ്റ്യൂഡ്? അതായത് ഭഗവാന്റെ അംശമായിട്ടുള്ള ഒരാള് നമ്മുടെ അടുത്ത് ഈ സർജറിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അയാളെ ഗുണപ്പെടുത്തുന്നത് വഴി ഭഗവാന്റെ ഒരു അംശത്തെ നമ്മൾ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അയാളുടെ ശരീരം പോവാണ്ട് അല്ലെ, അയാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്രയോ വലിയൊരു സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. അയാൾക്ക് കുറച്ചും കൂടി ഭക്തി സേവനങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ഈ ഡോക്ടർ മൂലം ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ രീതിയിലാണ് ആ ഡോക്ടർ അയാളെ അതിനെ കാണുക, ഭഗവാനുള്ള ഒരു സേവയായിട്ട്. എന്നാൽ ഒരു രജോ ഗുണത്തിലുള്ള ആളോ ഭൗതിക ആഗ്രഹമുള്ള ഒരാളാണ് എന്താ ചെയ്യുക? ഇതൊരു കോംപ്ലിക്കേറ്റഡ് സർജറിയാണ്, അപ്പൊ അതിന്റെ ഇതെന്ന് പറയുന്നത് ഫീസ് എന്ന് പറയുന്നത് 10 ലക്ഷമോ 15 ലക്ഷമോ ആണ്. അപ്പൊ അത്രയും പണം ഞാൻ സമ്പാദിക്കാൻ സാധിക്കും എന്നുള്ള ഒരാഗ്രഹം അയാൾക്ക് വരാം. അത് രജോ ഗുണാണ്, അയാൾക്ക് പണം. എന്നാൽ അവിടെ വന്നു കഴിഞ്ഞിട്ട് മറ്റാൾക്ക് ചീത്ത വരണം എന്നുള്ളൊരു ഇത് വരുന്നില്ല. അയാളെ രക്ഷിക്കണം, ആ രക്ഷിക്കുന്നതിലൂടെ എനിക്ക് ലാഭമുണ്ടാകുന്നു. അതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞു, എന്നാൽ അയാളോട് എന്തോ പൂർവ്വ വൈരാഗ്യം ഉണ്ട്. അപ്പൊ പറയും ഇയാളെ ഞാൻ നശിപ്പിക്കണം, അതായത് അയാളിൽ നിന്ന് അത്രയും പണം ഞാൻ വാങ്ങി അയാളെ നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ, അയാളെ പാപ്പരാക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിലോ അത് തമോ ഗുണമായിട്ട് മാറി. അപ്പോൾ ഒരേ പ്രവൃത്തി തന്നെ നമുക്ക് സത്വഗുണത്തിൽ ചെയ്യാം, രജോ ഗുണത്തിൽ ചെയ്യാം, തമോ ഗുണത്തിൽ ചെയ്യാം. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അയാള് അപ്പൊ ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ആൾക്ക് എപ്പോഴും സത്വഗുണത്തിലുള്ള ചിന്തകളാണ് ഉണ്ടാവുക. ഭഗവാന്റെ അംശമാണ്, ഭഗവാൻ വേണ്ടിയുള്ള സേവയായിട്ടാണ് അയാൾ ഓരോന്നും. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ അവരെ ഭക്തി സേവനത്തിൽ കൊണ്ടുവരണം, ഭഗവാന്റെ നല്ല ശിഷ്യന്മാരായിട്ട് നമ്മൾ മേലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവരെ നല്ല വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളതായിരിക്കും ഒരു നല്ല ടീച്ചർ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്വശരീരത്തിനെ പുലർത്താൻ വേണ്ടി മാത്രമാണ് ഭക്തൻ പ്രവൃത്തികൾ ചെയ്യുന്നത്, ഭക്തി സേവനത്തിന് ഉതകുന്ന മാതിരി. അത് എങ്ങനെയാണെന്നാ പറയുന്നത്? യന്ത്രത്തിലെ ഭാഗം, ഒരു യന്ത്രം, നമ്മൾ ടൈലറിംഗ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അല്ലേ, ആ മെഷീനൊക്കെ എന്ത് ചെയ്യണം? അത് ഇടയിൽ നമ്മൾ എണ്ണയിടണം. എണ്ണയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യും? തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ആ സൂചി വന്നിട്ട് ആ മൂവ്മെന്റ് കറക്റ്റ് ആയിരിക്കില്ല, അപ്പൊ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കണം. ആത്മസാക്ഷാത്കാര ശ്രമത്തിൽ സദാ മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് ഏതെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയെന്ന് വരുത്തി കൂട്ടാൻ സമയം നന്നേ കുറയും. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ള ഒരാൾക്ക് എന്താണ്? വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അവര് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു, ഭഗവാന് വേണ്ടിയുള്ള സേവകൾ ചെയ്യുന്നു, അതുപോലെ തന്നെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവാന് വേണ്ടിയുള്ള പ്രസാദം ഉണ്ടാക്കുന്നു, എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി ഭഗവാനെ കുറിച്ചല്ലാണ്ട് പിന്നെ ഭാഗവത പാരായണം ചെയ്യുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു. അപ്പൊ അവർക്ക് അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരെ പറ്റിയിട്ട് തെറ്റ് പറയാനോ നുണ പറയാനോ കുറ്റങ്ങൾ പറയാനോ ഒന്നും അവർക്ക് സമയം ഉണ്ടാവില്ല. കൃഷ്ണാബോധമുള്ള അയാൾ എല്ലാ കർമ്മങ്ങളുടെയും പ്രതികരണത്തിൽ നിന്നും മുക്തനാണ്. നമ്മൾ പറഞ്ഞതാണ് അല്ലേ, ആ കർമ്മമായിരിക്കും എന്നുള്ളത്. കൃഷ്ണാബോധത്തിന്റെ
ലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. സുഖദുഃഖങ്ങളായോ ശീതോഷ്ണങ്ങളായോ ആണ് പ്രപഞ്ചത്തിന്റെ ദ്വന്ദ്വാത്മകത അനുഭവപ്പെടുന്നത്. അപ്പൊ ഈ ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലും സുഖം ദുഃഖം വരും അല്ലെ, അല്ലെങ്കിൽ എന്താണ് തണുപ്പ് ചൂട്, ഇതെല്ലാം നമ്മൾ സഹിക്കണം. അതാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ദ്വന്ദ്ങ്ങളിൽ അസ്വസ്ഥനാകില്ല അവര്. എന്താ കാരണം? നമ്മൾ ശരി, എനിക്ക് ഇഷ്ടമല്ല വേനൽക്കാലം. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മേലൊക്കെ അരിപ്പ് വരും, അതായത് ഇറിറ്റേഷൻ പറയില്ലേ, അങ്ങനെയൊക്കെ വരും വേർപ്പ് കാരണം കൊണ്ട്. എനിക്ക് അതുകൊണ്ട് വേനൽക്കാലം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലം മാറി നിന്നിട്ട് നമുക്ക് ശൈത്യകാലം വരുമോ, മഴക്കാലം കിട്ടുമോ? ഇല്ല. എന്തായാലും അത് നമ്മൾ കടന്നു തന്നെ പോണല്ലേ. കാരണം എല്ലാം ഭഗവാന്റെ സേവകന്മാരാണ്. സൂര്യനായാലും ചന്ദ്രനായാലും അവര് കറക്റ്റ് സമയത്ത് ഉദിക്കും, അവര് കറക്റ്റ് സമയത്ത് അസ്തമിക്കും. അതുപോലെ തന്നെ അതായത് നോർത്തേൺ ഹെമിസ്ഫിയർ, എന്താ പറയുക, ഉത്തര ധ്രുവം അല്ലെ, ദക്ഷിണ ധ്രുവം, അതിലൊക്കെയുള്ള സഞ്ചാരങ്ങൾ അത് കറക്റ്റ് സമയത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് കാലാവസ്ഥ മാറി മാറി തന്നെ വരും. അതിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? ഇതെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്, ഇതിൽ മാറ്റങ്ങളില്ല. അപ്പൊ അതിനെ അതേപടി സ്വീകരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതാണ് ആ ദ്വന്ദ്ങ്ങളിൽ വിഷമിക്കരുത് എന്നാണ് പറഞ്ഞു തരുന്നത്. ബോധവാനായ വ്യക്തി ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് കുലുക്കമില്ല. പൂർണ്ണമായി അതീന്ദ്രിയ ജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണിത്. കഥസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പോ ഒരു അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നത് ഭഗവൻ ഭക്തൻ എന്നുള്ളതിനും ഉപയോഗിക്കുന്ന വാക്കുകളാണ് കേട്ടോ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിനാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഈ 3 ഗുണങ്ങളിലും അവര് അടിമപ്പെടില്ല. അത് ദിവ്യമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ദിവ്യമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളായുള്ള മാലിന്യം നീങ്ങുന്നു. കൃഷ്ണനുമായി ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാവുന്ന ഒരാൾക്ക് മുക്തനാവാം. കൃഷ്ണാവബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അപ്രകാരം അയാൾ ചെയ്യുന്നതെന്നും കൃഷ്ണന് വേണ്ടിയാണ്. ഇപ്പൊ നിങ്ങളെ ആരൊക്കെയോ പറഞ്ഞു അല്ലേ, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ആ ഹരകൃഷ്ണ മന്ത്രം ജപിച്ചില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ച് ഓർത്തില്ലെങ്കിൽ ഒരു വിഷമമായി തോന്നാൻ തുടങ്ങും നമ്മൾക്കത് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അതാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്ന് പിൻവലിക്കാനായിട്ട് സാധ്യമല്ല. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഒരു ചിന്ത നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കും. റെഗുലറായിട്ട് നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ജപിച്ചാല്, അതുപോലെ പ്രസാദം ഭക്ഷിക്കാൻ തുടങ്ങി കഴിഞ്ഞാല്. പരമപുരുഷനായ കൃഷ്ണനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവയാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം എന്താണ്? ഭഗവാനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പൊ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ളത്, വിഷ്ണുവിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് യജ്ഞങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ യജ്ഞത്തിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾക്ക് ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്താണ്? ഈ കർമ്മ പ്രതികരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അയാൾക്ക് വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല, എപ്പോഴും സന്തോഷവാനായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ബ്രഹ്മാർപ്പണം ബ്രഹ്മകവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. ഇവിടെ ഹവിസും യജ്ഞാഗ്നിയും എന്ന് പറയണ്ട അല്ലെ. എന്താണ് ഹവിസ് എന്ന് പറഞ്ഞാല് അറിയാമോ? ഭഗവാന് നിവേദിക്കുന്ന സാധനത്തിന് പറയുന്നതല്ലേ ഹവിസ്? ഹവിസ് മാതാജി. ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ ഹോമകുണ്ടത്തിൽ നെയ്യ് ഒഴിക്കും അല്ലെ. ആ നെയ്യ് ഹവിസാണ്. അതാണ് യജ്ഞാഗ്നി ഹവിസം എന്ന് പറയുന്നത്. അതിലിടുന്നത്, നമ്മൾ ഹോമിക്കുന്നത് ആണ്. രണ്ടും ഭഗവാന്റെ സ്വഭാവമുള്ളതാണ്. എന്തില്? ഭക്തി സേവനത്തില്. ഈ ഭക്തി സേവനത്തിൽ എങ്ങനെയാണ് നമ്മൾ ഹരകൃഷ്ണ മന്ത്രമാണ് നമ്മൾ യജ്ഞമായിട്ട് ചെയ്യുന്നത്. അതിൽ എന്താണ് ഹവിസും യജ്ഞാഗ്നിയും പറയാൻ പറ്റുമോ? നമ്മൾ ഹരകൃഷ്ണ മന്ത്രമല്ലേ ചൊല്ലുന്നത്. ഇതിന് നമ്മൾ പറഞ്ഞു കലിയുഗത്തിലെ ഹരകൃഷ്ണ മന്ത്രമാണ് നമ്മളുടെ യജ്ഞം എന്ന് പറയുന്നത്, നാമസങ്കീർത്തനാണ്. അപ്പൊ അതെന്താണ് ഹവിസ് എന്ന് പറയുന്നത്? നമ്മൾ നെയ്വിളക്ക് നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങളാണ് ഹവിസ്, നെയ്യ്. ഭക്തിയുടെ മന്ത്രങ്ങൾ. ആ യജ്ഞകുണ്ഡം എന്ന് പറയുന്നത് ഏതാണ്? എവിടേക്കാണ് നമ്മൾ ഇത് ഇടുന്നത്? ഈ ഹവിസ് എവിടേക്കാണ്? ഭഗവാനാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മളത് എവിടേക്കാണ്? ഭഗവാനിൽ അർപ്പിക്കുന്നു. കാത് ഹരേ കൃഷ്ണ. കാതുകൾ, ചെവി,
ആ കാരണം അതുകൊണ്ടാണ് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ചൊല്ലണം. അത് നമ്മൾ കേൾക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ അതാണ് ഈ കാതിൽ ത്രൂ അല്ലേ നമ്മുടെ മനസ്സിലേക്ക് എത്തുള്ളൂ. അത് അവിടേക്ക് ഹൃദയത്തിലെത്തുന്നത്. അപ്പൊ ആ ഒരു കണക്ഷനാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഹരേകൃഷ്ണ മന്ത്രമാകുന്ന ആ ഹവിസ് ചൊല്ലിയിട്ട് നമ്മളുടെ യജ്ഞകുണ്ടങ്ങളിലേക്ക് നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. യജ്ഞാഗ്നിയിലേക്ക് അത് ഇടുകയാണ്. അപ്പൊ അതെന്തുണ്ടാവുന്നു? അത് എരിഞ്ഞ് നമ്മുടെ കർമ്മപ്രതികാരങ്ങൾക്ക് പോയി നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ അന്ധകാരങ്ങളൊക്കെ നീങ്ങിയിട്ട് എന്തായി മാറുന്നു? ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ അതിന്റെ കണക്ഷൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഇതിലാണ് നമ്മളോട് എപ്പോഴും നമ്മൾ കേൾക്കുന്ന രീതിയിൽ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നത്. ഭൗതിക മാലിന്യങ്ങൾ ഹരേകൃഷ്ണ. മാതാജി, നമ്മളിപ്പോ കുറച്ചു പേര് ഇരിക്കുകയാണ്, നമുക്ക് ഉറക്കെ ജപിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മള് മനസ്സിൽ അത് ജപിക്കാൻ കുഴപ്പമില്ല മാതാജി. ആ സമയത്ത് മാതാജി മനസ്സിൽ ജപിച്ചോളൂ. പക്ഷെ ആ. നമ്മൾ ഈ 16 റൗണ്ട് ജപിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ 1 റൗണ്ടോ 2 റൗണ്ടോ ജപിക്കുമ്പോൾ ആ സമയത്ത് 10 പേരുടെ ഇടയിൽ നിന്ന് ജപിക്കാതിരിക്കാൻ ശ്രമിക്കൂ. കാരണം ഒരു 8 മിനിറ്റ് 10 മിനിറ്റ് അല്ലേ നമ്മൾക്ക് വേണ്ടിയിട്ട്, ഒരു 10 മിനിറ്റ് നമുക്ക് തന്നെ ഇരുന്നൂടെ? എന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചു. സമയം കിട്ടുമ്പോഴൊക്കെ ജപിക്കാൻ തോന്നാണ് ഇപ്പൊ. അത് കുഴപ്പമില്ല മാതാജി, അങ്ങനെ ജപിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മൾ കണക്ക് വെച്ചിട്ട് ജപമാലയിലോ കയ്യിലെണ്ണീട്ടോ ജപിക്കണില്ലേ 108 എന്നുള്ളത്. നമ്മള് ജയ ശ്രീകൃഷ്ണ ചൈതന്യം അത് പറഞ്ഞിട്ട് സന്ധ്യക്ക് നാമം ജപിക്കുമ്പോഴൊക്കെ നമ്മൾ ജപിക്കും മാതാജി. അതങ്ങനെ പോരെ? അതെങ്ങനെ മനസ്സിൽ എപ്പോഴും വന്നോണ്ടിരിക്കുക മാതാജി? അതൊക്കെയാണ് മാതാജി. അത് മനസ്സിൽ ജപിക്കുന്നത് മാതാജി ജപമാല ജപിക്കുമ്പോ ശരി മാതാജി, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. നമ്മൾ 30 മുഴുവൻ അവസാനിപ്പിക്കുന്നില്ല, ഒരു 30 ശ്ലോകത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ക്ഷീരോത്പന്നങ്ങളുടെ എന്താണ് ഭൗതിക മാലിന്യങ്ങളിൽപ്പെട്ട ബദ്ധജീവാത്മാവ് ഭൗതികമായ ചുറ്റുപാടുകളിൽ നിന്ന് പുറത്തു വന്നേ തീരൂ. ബദ്ധജീവാത്മാവിന് ഈ ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാവബോധം. അപ്പൊ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തനിയെ കുറഞ്ഞു വരണം അല്ലെ? ഭഗവാന്റെ അടുത്തേക്ക് നമുക്കൊരു ഇച്ഛ വരണം, ഭക്തി വരണം, ആ ഭഗവാനോടുള്ള ഒരു സ്നേഹം വരണം. അപ്പൊ അതിനുള്ള പ്രക്രിയയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ക്ഷീരോത്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉത്പന്നം തൈര് ഔഷധമായി തീരുന്നു. അത് എന്താണ് ഇവിടെ പറയുന്നത്? ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് ഭഗവാന്റെ ശക്തിയാണ് മായ എന്ന് പറഞ്ഞു അല്ലേ? ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്, ഭഗവാന്റെ ധാമത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോ രണ്ടും ഭഗവാന്റെ ശക്തികൾ തന്നെയാണ് അല്ലേ? അപ്പൊ ഈ ബഹിരംഗ ശക്തി തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ പറയണത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? പാലും ഉണ്ട്, തൈരും ഉണ്ട്. രണ്ടും എന്താണ്? പാലിന്റെ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് അല്ലേ? പാലും തൈരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഈ പാലിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മാലിന്യം വന്നു കഴിഞ്ഞാൽ, അതായത് പുളിരസം വന്നു കഴിഞ്ഞാലാണ് അത് തൈരായിട്ട് മാറുന്നത്. അപ്പൊ നമ്മളൊക്കെ ഏതവസ്ഥയിലാണ് ഇരിക്കണേ? നമ്മൾക്ക് ആ രോഗം ബാധിച്ച മാതിരിയാണ് അല്ലേ? അപ്പൊ ഏതെങ്കിലും ഇപ്പൊ പാല് ഇങ്ങനെ നിറയെ കുടിച്ച് ഒരാൾക്ക് വന്നിട്ട് അജീർണം വന്നു നിൽക്കും, വയർ അപ്സെറ്റ് ആയി നിൽക്കും. അപ്പൊ എന്താ ചെയ്യുക? തൈരോ തൈരുൽപ്പന്നങ്ങളോ ആണ് കഴിക്കുക, നമ്മളത് മാറാൻ വേണ്ടിയിട്ട് അല്ലേ? മോരുചോറ് കഴിച്ചാൽ മതി എന്ന് പറയും നമ്മൾ സാധാരണ അല്ലേ? അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ പാല് കൊണ്ടുണ്ടായ അസുഖം മാറാൻ വേണ്ടിയിട്ട് എന്താണ്? പാലിന്റെ വേറൊരു ഉൽപ്പന്നമായിട്ടുള്ള തൈരാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ബഹിരംഗ ശക്തി കൊണ്ട് നമ്മൾക്ക് ഉണ്ടായ ഈ ആഗ്രഹങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്യണം. അതും ഭഗവാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? അന്തരംഗ ശക്തിയിലേക്ക് നമ്മൾ മാറണം. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി. ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരാത്മാവിന് കൃഷ്ണാവബോധമാണ് പ്രത്യക്ഷതം. അപ്പൊ നമ്മൾക്ക് എല്ലാം രോഗം ബാധിച്ചിരിക്കുകയാണ്. എന്ത് രോഗാണ്? ഭൗതിക ആഗ്രഹങ്ങളുടെ. നമ്മൾ ഈ ശരീരം നമ്മളാണ്, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ബോധം, ഞാൻ വലിയ ആളാണ് എന്നുള്ളൊരു ബോധമൊക്കെ നമ്മൾക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ലോകം തന്നെയാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. ഇതിന് മേലെ വേറെ ഒന്നില്ല എന്നുള്ള അന്ധമായ ഒരു ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതാണ് നമ്മൾക്ക് വന്നിട്ടുള്ള രോഗം. അപ്പൊ രോഗത്തില് ഒരാളിരിക്കുമ്പോൾ, അതായത് ഒരു മഞ്ഞപ്പിത്തം വരുന്ന സമയത്ത് ഒരാൾക്ക് എല്ലാം കയ്പായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അതിന് ഔഷധമായിട്ടാണ് നമ്മൾ കരിമ്പിന്റെ ജ്യൂസ് പറയുക. ആ കരിമ്പിൻ ജ്യൂസ് കൊടുക്കുമ്പോൾ അയാൾക്ക് അത്രയും കയ്പായിരിക്കും. ഓക്കെ. അപ്പൊ 10 പേര് ആ ഒരു വീട്ടിലുണ്ട്. ആ 10 പേർക്ക് മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടെങ്കിൽ അവര് അഭിപ്രായത്തില് കരിമ്പിൻ ജ്യൂസിന്റെ ടേസ്റ്റ് എന്താന്നാ പറയുക? അവരോട് ചോദിച്ചാ കയ്പാന്ന് പറയുള്ളൂ. കാരണം അവർക്ക് അറിയില്ല അതിന് മധുരം ഉണ്ടാന്നുള്ളത്. അവർ ആദ്യമായിട്ടാണ് അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അതുപോലെയാണ് നമ്മളില് ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും എന്താ പറയുന്നത്? നമ്മളാണ്, ഇതിന് മേലെ ഒന്നുമില്ല, ഭഗവാനൊന്നുമില്ല, ഇതിന് വേറെ ലോകമൊന്നുമില്ല,
ഇത് തന്നെയാണ് ലോകം, ഇവിടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ഇവിടെയാണ് മരിക്കേണ്ടത് എന്നുള്ള ബോധമാണ്. അപ്പൊ അത് അത്രയും വലിയ രോഗമാണ്, അത് എല്ലാവർക്കും ഉള്ള രോഗമായതുകൊണ്ട് അതിന് യഥാർത്ഥ പ്രതിവിധി എന്താന്ന് നമുക്കറിയില്ല. അതിന് ശരിക്കും യഥാർത്ഥത്തിലുള്ള ധാമം ഏതാണ്, ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളത് നമ്മൾക്ക് ആർക്കും അറിയുന്നില്ല. അപ്പൊ ഈ രോഗത്തിനുള്ള ഔഷധമാണ് എന്ത്? കൃഷ്ണാവബോധം. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾക്ക് യഥാർത്ഥത്തിൽ ആ രുചി കിട്ടും, ആ മധുരം. നമ്മൾക്ക് ആ ജോണ്ടിസ്, അതായത് മഞ്ഞപ്പിത്തം മാറുമ്പോൾ ആ കരിമ്പിൻ ജ്യൂസിന്റെ യഥാർത്ഥ സ്വാദ് അവർക്ക് അറിയുന്നത് പോലെ നമ്മൾക്കും ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ഭൗതിക പദാർത്ഥം എന്ന് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിന് ആധ്യാത്മിക ഭാവം വീണ്ടും കിട്ടുന്നു. കൃഷ്ണാവബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. അപ്രകാരം കൃഷ്ണാവബോധത്തിൽ അർപ്പിക്കപ്പെട്ടവയും ഈ നിവേദ്യത്തിന്റെ ഭോക്താവും ഉപഭോഗ പ്രക്രിയയും നിവേദകനും ഫലവും എല്ലാം ചേർന്നതാണ് ബ്രഹ്മം അഥവാ നിരപേക്ഷതത്വം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് ഈ മറ, അതായത് നമ്മൾ ഭഗവാനിൽ നിന്ന് മറിഞ്ഞിരിക്കുകയാണ്, ഇപ്പോ ആ മറ നീക്കാൻ പറ്റും. അങ്ങനെ എന്താണ്? കൃഷ്ണാവബോധത്തിൽ അർപ്പിക്കപ്പെട്ടവ, ഈ നിവേദ്യത്തിന്റെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. ഉപഭോഗ പ്രക്രിയ എന്ന് പറയുന്നത് അതെങ്ങനെ നമ്മൾ കൊടുക്കുന്നു, അത് എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത്. ഇനി നിവേദകൻ, ആരാണ് നിവേദിക്കുന്നത്? നമ്മളാണ്. ഇനി ഫലം എന്താണ്? നമ്മൾക്ക് ഭഗവാന്റെ പ്രേമം ലഭിക്കുന്നു, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വരുന്നു, ആ മറ നീക്കിയിട്ട് ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. എല്ലാം ചേർന്നതാണ് നിരപേക്ഷതത്വം. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഈ പ്രക്രിയയും ചെയ്യുന്ന ആളും എല്ലാം ചേർന്നതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഭഗവാന്റെ അംശമാണ് നമ്മള്. അപ്പൊ നമ്മൾ ഭഗവാനിൽ ചേർന്നതാണ് അല്ലെ. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനിൽ എത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു. ആ സേവനത്തിന് ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? ഭഗവാൻ തന്നതാണ്. അപ്പൊ അത് ഭഗവാനിൽ പെട്ടതാണ് അല്ലെ. അതുപോലെ തന്നെ ആർക്കാണ് ഇത് എത്തുന്നത്? അത് ഭഗവാനാണ് എത്തുന്നത്. അപ്പൊ ഇതെല്ലാം മൊത്തത്തിലെല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാനോട് ചേർന്നതാണ് എന്നാണ് പറയുന്നത്. ഇതിനെയാണ് നിരപേക്ഷതത്വം എന്ന് പറയുന്നത്. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിന് ആധ്യാത്മിക ഭാവം വീണ്ടും കിട്ടുന്നു. അതാണ് ഇപ്പൊ നമ്മൾ സാധാരണ ഒരു കാര്യം തന്നെ ഭഗവാന് വേണ്ടി ഉപയോഗിച്ചാൽ, ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോൺ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. യൂട്യൂബിൽ എത്രയോ എന്റർടൈൻമെന്റ് ചാനലുകളുണ്ട്, അതിൽ മൂവീസ് വരുന്നുണ്ടാവും, അതുപോലെ റീൽസ് വരുന്നുണ്ടാവും. അതിനു വേണ്ടി അത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ. അതേ മൊബൈൽ ഫോൺ ഇപ്പൊ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഭഗവത്ഗീത ക്ലാസ് കേൾക്കാൻ, ഭഗവാനെ കുറിച്ച് അറിയാൻ. അപ്പൊ അതെന്തായി? അതൊരു ഭക്തിയുടെ സേവനമായിട്ട് മാറി. ഒരേ സാധനം നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. അതാണ് അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നത് ഈ മൊബൈൽ ഫോൺ എന്താണ്? ഒരു ആധ്യാത്മിക ഭാവത്തിലാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ആധ്യാത്മിക നിലയിൽ യജ്ഞകർത്താവും യജ്ഞദ്രവ്യവും അതിന്റെ ഭുക്തിയും യജ്ഞത്തിന്റെ യജമാനനും യജ്ഞഫലവും എല്ലാം നിരപേക്ഷ തത്വത്തിൽ പരബ്രഹ്മത്തിൽ ഏകഭാവം കൈക്കൊള്ളുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രീതി. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ മൊബൈലും എന്തായിട്ട് മാറുകയാണ്? ഒരു ഭക്തി യുദ്ധ സേവനത്തിനുള്ള സാമഗ്രിയായിട്ട് മാറുകയാണ്. ദൈവമേവാപരേ യജ്ഞം യോഗീന പര്യുപാസതേ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേ നൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു, മറ്റു ചിലർ പരബ്രഹ്മത്തിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ആദ്യത്തത് എന്താ പറയുന്നത്? നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇപ്പോഴും പോവാറുണ്ട് അല്ലേ. എന്താണ്? ഒരു ഗണപതി ഭഗവാൻ ദേവന്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ പ്രാർത്ഥിക്കുക? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും വിഘ്നം വരരുത്. അതുപോലെ ഒരു മകളുടെ വിവാഹവും മകന്റെ വിവാഹവും ഒക്കെ കുറച്ച് പെൻഡിങ് ആവേണ്ടി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉമാമഹേശ്വര പൂജ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. അവരുടെ മുമ്പിൽ നിന്നിട്ട് ഭഗവാനെ എന്റെ മക്കളുടെ കല്യാണം നന്നായിട്ട് നടത്തി തരണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ. അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്നാലോ വേഗം രോഗം മാറ്റി തരണേ എന്ന് പറഞ്ഞ് നമ്മൾ ഭണ്ഡാരത്തിൽ എന്തെങ്കിലും പൈസ ഇടും, അല്ലെങ്കിൽ എന്തെങ്കിലും പുഷ്പാഞ്ജലിയോ എന്തെങ്കിലും ചെയ്യും അല്ലെ. ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ അത് എന്തിനു വേണ്ടിയിട്ടാണ്? ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ദേവന്മാരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എന്താ വ്യത്യാസമുള്ളത്? ദേവന്മാരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഭൗതിക കാര്യങ്ങളൊക്കെ നടത്തി തരും ഭഗവാൻ, ദേവന്മാര്. പക്ഷേ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. മറ്റു ചില പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ. ഇനി മറ്റൊരു ചിലവർ എന്താണ് ചെയ്യുന്നത്? ആ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിന്റെ രൂപത്തിലാണല്ലേ, പരബ്രഹ്മ തേജസ്സിലാണ് യജ്ഞങ്ങൾ അർപ്പിക്കുന്നത്. ഇനി അടുത്തതോ അതിന്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും ഇവിടെ. ദേവന്മാർക്കായുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുമുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളിലായി പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. അപ്പൊ വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളതാണ് യജ്ഞങ്ങളെല്ലാം. അപ്പൊ യഥാർത്ഥത്തിൽ പക്ഷെ ആരാണ് അതിൽ സന്തോഷിക്കുന്നത്? ഭഗവാനാണ്. അത് ഇങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളൊരു കമ്പനി എന്ന് വെച്ചോളൂ, പ്രൈവറ്റ് കമ്പനിയാണ്, അതിനൊരു ഉടമസ്ഥനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവും.
അതിൽ ഈ എന്താണ് അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആളുടെ നേരെ താഴെയുള്ള ലെവലിൽ കുറെ ആൾക്കാരുണ്ടാവും. കറക്റ്റ് അല്ലേ? അത് കഴിഞ്ഞാൽ അവരുടെ താഴെ കുറെ പേരുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവരുടെ താഴെ കുറെ പേരുണ്ടാവും. പല തട്ടുകളിലായിട്ടാണ് അവിടുത്തെ എംപ്ലോയീസ് ഉണ്ടാവുക. അറിയാലോ, ഒരു മാനേജർ ഉണ്ടാവും, അതിന് മേലെ ഒരു ചീഫ് മാനേജർ, അങ്ങനത്തെ ഒരു ആളുണ്ടാവും, അതിന് മേലെ കുറെ ഡയറക്ടർമാരും ഉണ്ടാവാം, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് എന്നുള്ള പോസ്റ്റിൽ കുറച്ച് പേരുണ്ടാവാം. അതിനുശേഷമാണ് അതിന്റെ ഉടമസ്ഥൻ വരുന്നത്. ഓക്കെ. അപ്പൊ എന്നിട്ട് അവര് എന്തെങ്കിലും ഒരു ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അതിന് സെയിൽ ചെയ്യുന്നു. അതിന്റെയൊക്കെ ലാഭം ആർക്കാണ് പോണത്? മേലധികാരി. മേലധികാരിക്കാണ്. ഈ താഴെയുള്ള അയാളല്ലാതെ അതിന് താഴെയുള്ള ഏത് ഡയറക്ടർ ആയാലും ശരി, ഏത് മാനേജർ ആയാലും ശരി, ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ശരി, അവർ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള ഒരു പ്രതിഫലം അവർ കൊടുക്കും, അയാൾ കൊടുക്കും അല്ലെ? അല്ലാണ്ട് അതിന്റെ പ്രോഫിറ്റിലോ ലോസിലോ ഇവർക്ക് എന്തെങ്കിലും ഭാഗം കിട്ടുമോ? ഇല്ല. അതിന്റെ പ്രോഫിറ്റിൽ എന്തെങ്കിലും ഭാഗം കിട്ടില്ല, ലോസ് ആണെങ്കിലും അവർക്ക് ഭാഗം വരില്ല അല്ലെ? കറക്റ്റ് അല്ലേ പറയുന്നത്? അതെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ദക്ഷിണ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നു. അതൊക്കെ യഥാർത്ഥത്തിൽ അതിന്റെ റിസൾട്ട് ഒക്കെ എവിടേക്കാ പോകുന്നത്? ഭഗവാന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൾട്ടിമേറ്റ് ആയിട്ട് ഭഗവാൻ. അപ്പൊ നമ്മളെ ഈ ഭഗവത്ഗീതയിൽ ഇവിടെ എന്താ പഠിപ്പിക്കണെന്നുണ്ടെങ്കിൽ, അപ്പൊ നേരിട്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിലോ, ഭഗവാന് നമ്മൾ നേരിട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോ എനിക്ക് എന്താണ് 1000 രൂപയുടെ ഒരു ജോലി ഞാൻ ചെയ്തു നിൽക്കും, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ ജോലി ഞാൻ ചെയ്തു നിൽക്കും. അത് ആ കമ്പനിക്ക് വരുന്നു. ആ കമ്പനിക്ക് വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? അതിനെ ഭാഗിച്ചിട്ടാണ് മറ്റുള്ളവർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടാവുക അല്ലെ? ഓക്കെ അല്ലേ? മനസ്സിലായോ പറയണത്? മനസ്സിലാവണ്ടോ ഞാൻ പറയണത്? ഓക്കെ. അത് നമ്മൾ ആദ്യത്തെ മാനേജർക്ക് വേണ്ടിയിട്ടാണ് ഈ ജോലി സമർപ്പിക്കേണ്ടത് എന്നുണ്ടെങ്കിലും അതിന്റെ പ്രതിഫലം 1 ലക്ഷം രൂപ ആ മാനേജറുടെ കയ്യിൽ വരുന്നു നിൽക്കൂ. ആ മാനേജർ ആ 1 ലക്ഷം രൂപ ആർക്കാ കൊടുക്കാൻ പോണത്? ഭഗവാൻ, മീൻസ് അതിന്റെ മേലധികാരിക്കാണ് കൊടുക്കാൻ പോണത്. കറക്റ്റ് അല്ലേ? അതെ. അപ്പൊ ഇപ്പം അതുപോലെ നമ്മള് ഒരാളെ പോയി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും വഴിപാട് ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് എന്തെങ്കിലും ചെയ്യുന്നു, നമ്മൾ മാല കെട്ടി കൊടുക്കുന്നു. എന്തായാലും അതിന്റെ പുണ്യഫലങ്ങള് ആർക്കാണ് വരുന്നത്? ആ ദേവൻ വേണ്ടിയിട്ട്, ആ ദേവന് ചെന്ന് കഴിഞ്ഞാലും ഇപ്പൊ നമ്മൾ മുഖാന്തരം ഒരു കമ്പനിയിൽ 1 ലക്ഷം രൂപ വന്നു എന്നുണ്ടെങ്കിൽ അത് മേലധികാരിക്ക് പോകുന്നു. ആ മേലധികാരി എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നു. കറക്റ്റാ? മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇനി നോക്കിക്കോളൂ. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും അതുപോലെയാണ്. നമ്മൾ ദേവന്മാർ ത്രൂ എന്ത് കാര്യം സാധിച്ചു കഴിഞ്ഞാലും അതിന്റെ ഫലം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതും അൾട്ടിമേറ്റ് ആയിട്ട് പോകുന്നത് ഭഗവാനാണ്. അതായത് ഭഗവാൻ അവർക്ക് വേണ്ടി, ആ ദേവന്മാർക്ക് വേണ്ടിയുള്ളത് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുന്നു. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അപ്പൊ നമ്മൾ നേരിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരും പ്രീതിപ്പെടും. മനസ്സിലായോ? നമ്മള് കൃഷ്ണാവബോധത്തോടു കൂടി ഭക്തി ചെയ്യണം. അതെ. കൃഷ്ണാബോധത്തോടു കൂടി ഭക്തി ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ദേവതമാരെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പൂജ ചെയ്തിട്ടില്ലെങ്കിലും അവരെയും കൂടി ഭഗവാൻ നോക്കിക്കോളൂല്ലോ. അതെ. മനസ്സിലായോ? പറയുന്നത് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി? മനസ്സിലായി. അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഓരോ ദേവതമാർക്കും വേണ്ടിയിട്ട് പ്രത്യേക പൂജ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത്. കൃഷ്ണന് വേണ്ടിയിട്ട് മാത്രം ചെയ്താൽ മതി, എന്നിട്ട് എല്ലാവർക്കും ആയിക്കോളും. ആയിക്കോളും. അതാണ് നമ്മള് വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മരത്തിന്റെ എല്ലാ ഭാഗത്തും വരുന്ന പോലെ. കൃഷ്ണാബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികങ്ങളായ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സമ്പത്തുകളാൽ യജിക്കുന്നു. അവ്യക്തിഗതവാദികൾ എന്താ ചെയ്യുന്നത്? സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ഏൽപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. അവരെന്താ ചെയ്യുന്നത്? ഞാൻ ആ ഭഗവാനെ ബ്രഹ്മജ്യോതിയിൽ എത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. ഈ പ്രപഞ്ചത്തിന് ചൂട്, വെളിച്ചം, വെള്ളം മുതലായവ വിതരണം ചെയ്ത് പരിപാലിക്കുക എന്നതാണ് അവരുടെ കർത്തവ്യം. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ചറിയാൻ തത്വജ്ഞാനപരങ്ങളായ ഊഹാഭോഗങ്ങളിൽ ഏർപ്പെട്ട് സമയം പാഴാക്കുകയാണ്. അപ്പൊ എന്താണ് മറ്റുള്ള ഈ യുക്തിവാദികളൊക്കെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഉണ്ടോ ഇല്ലേ, എങ്ങനെ നമ്മൾക്കത് വിശ്വസിക്കാം? ആരും മരിച്ചിട്ട് തിരിച്ചു വരുന്നില്ലല്ലോ. ഇങ്ങനത്തെ ചിന്തകളിലൊക്കെ മുഴുകിയിട്ട് അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏതാണ് സത്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും അവർ എവിടെയും എത്തില്ല, അവർ ജന്മം കഴിഞ്ഞു പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ എല്ലാ ഭൗതിക സമ്പത്തും സർവവും തന്നെയും കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുന്നു. ഉത്തമ യോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുത്തുന്നുമില്ല. അപ്പൊ എന്താണ്? അർജുനൻ എങ്ങനത്തെയായിരുന്നു? എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നേ അല്ലേ? അപ്പൊ അതേസമയം സ്വവ്യക്തിത്വം. എന്നാൽ അർജുനൻ സ്വയമായിട്ട് നമ്മൾക്ക് മുമ്പിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട് അല്ലെ?
അതാണ് പറയുന്നത്. ഭഗവാന് വേണ്ടി എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാലും നമ്മുടെ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു നല്ല ഭർത്താവാം, നല്ല അച്ഛനാവാം, നല്ല അമ്മയാവാം, നല്ലൊരു മകളാവാം, നല്ലൊരു മകനാവാം. നമ്മളുടെ വ്യക്തിത്വം നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല കൃഷ്ണാബോധത്തില്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരി അല്ല, ഈ ശ്ലോകം നമ്മൾ എടുത്തില്ല അല്ലെ? എന്താണ് 26. ഭഗവാദീനി ഇന്ദ്രിയാണ്യനിയ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചില കറ കളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അപ്പൊ എന്താണ് ആത്മസമയം? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിക്കുകയാണ് അവർ ചെയ്യുന്നത്, പുറത്ത് ഒരു ബന്ധമില്ലാണ്ട്. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണം നടത്തുകയാണ് ചെയ്യുന്നത്. മറ്റു ചിലരോ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ദേവന്മാർക്കായുള്ള യജ്ഞങ്ങൾ ഇത് നമ്മൾ പറഞ്ഞു അല്ലെ ഓൾറെഡി. ഇനി ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി തികഞ്ഞ യോഗികളോ അതീന്ദ്രിയാത്മക്കളോ ആകേണ്ടവരാണ്. ഇപ്പൊ നമ്മൾ ഏതിൽ പെട്ട് കഴിഞ്ഞാലും, ബ്രഹ്മചാരി ആയിക്കോട്ടെ, ഗൃഹസ്ഥ, ഏത് ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും എങ്ങനെയുണ്ടാവണം? ഭഗവാനെ കുറിച്ച് അറിഞ്ഞവരാവേണ്ടതാണ്. മനുഷ്യ ജീവിതം മൃഗങ്ങൾക്ക് എന്ന പോലെ ഇന്ദ്രിയ സുഖലാഭത്തിന് വേണ്ടിയുള്ളതല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം പറയുന്നത് മൃഗങ്ങളുടെ മാതിരിയാണ്. ആ 4 കാര്യങ്ങളിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭക്ഷണം കഴിക്കുക, സന്തോഷിക്കുക, ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ അല്ലേ? അതിന് മേലെ നമ്മളൊന്നും ആലോചിക്കാറില്ല. ഏറ്റവും കൂടുതൽ സന്തോഷിക്കണം, എനിക്ക് ട്രാവൽ ചെയ്യണം, കിട്ടുന്ന പൈസ കൊണ്ട് എന്താണ് ഒരു വേൾഡ് ടൂർ പോകണം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയല്ലേ ആൾക്കാർ ചെലവാക്കുന്നത്. അപ്പൊ അതായത് വ്യത്യസ്ത രീതിയിൽ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യുന്നു, കുറച്ചുകൂടി വിപുലമായ രീതിയിൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനു മേലെ നമ്മൾക്ക് എന്തിനാണ് വിശേഷബുദ്ധി തന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല. ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ് ബ്രഹ്മചാരികൾ. ശുദ്ധ ബ്രഹ്മചാരി കരിയർ നാമാനുകീർത്തനം അഥവാ ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പ്രാപഞ്ചികങ്ങളായ ശബ്ദവീജികളിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറുകയും ഹരേ കൃഷ്ണ എന്ന അതീന്ദ്രിയ ശബ്ദസ്പന്ദനങ്ങളിൽ മനസ്സ് ഉറപ്പിക്കുകയും ചെയ്യും. ഗൃഹസ്ഥർ ഇന്ദ്രിയ ഭോഗങ്ങൾ അല്പമൊക്കെ ആകാമെങ്കിലും അവ നിയന്ത്രണ വിധേയമായി മാത്രം അനുഭവിക്കുന്നു. നിയന്ത്രിതമായ ലൈംഗിക ജീവിതത്തിന് അനുയോജ്യമായ മാർഗമാണ് വിവാഹം. അപ്പൊ ഇനി ഓരോ ഇതിലും എങ്ങനെയാണ് ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ബ്രഹ്മചാരികൾ എന്താ ചെയ്യുന്നത്? അവര് ഒരിക്കലും എപ്പോഴും എന്താണ് ആ പഠിപ്പ്, ഇപ്പോഴത്തെ കാലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തെ ഒരു 25 വർഷമാണ് ബ്രഹ്മചാരിയുടെ പറയുക. ആ സമയത്ത് എന്താ ചെയ്യുന്നത്? അവർ പൂർണ്ണമായി പഠിപ്പിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്ലെ. ഭൗതിക ലെവലിലാണെങ്കിലും ഒരു 25 വയസ്സിലെ കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? പഠിക്കുന്നുണ്ടായിരിക്കും, ഹയർ സ്റ്റഡീസിന് പോകണ്ടാവും, ഒരു കരിയർ ഉണ്ടാക്കാനാണ് നോക്കിയിട്ടുണ്ടാവുക. ആ സമയത്തൊക്കെ അവർ ബ്രഹ്മചാരികളാണ്. അപ്പൊ അത് ആ സമയത്തുള്ള ഒരു വിവാഹം ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ബ്രഹ്മചാരികളായിട്ട് എന്ത് ചെയ്യണം? പക്ഷെ ആ സമയം എന്തിനു വേണ്ടി വിനിയോഗിക്കണം എന്നാണ് പറയുന്നത് യഥാർത്ഥത്തില്? അതോടൊപ്പം എന്താണ് ഭഗവാനെ കുറിച്ച് അറിയണം. നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ അപ്പോഴാണ് ഭഗവത്ഗീതയോ ഭാഗവതോ ഒക്കെ ശ്ലോകങ്ങൾ പഠിക്കാനൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അവർക്കത് മനസ്സിലാക്കാനും ചെയ്യും, സ്വായത്തമാക്കാനും ചെയ്യും. അപ്പൊ 25 വയസ്സിനുള്ളിൽ തന്നെ അവർക്ക് മനസ്സിലാവും എല്ലാവരും തുല്യരാണ്. നമ്മൾക്ക് ഹൈറാർക്കി ഒന്നും ഇല്ല, നമ്മൾ വലിയ ആൾക്കാരോ ചെറിയ ആൾക്കാരോ ഒന്നല്ല, ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള ബോധം അവർക്ക് കിട്ടും. ഈ ശുദ്ധ ബ്രഹ്മചാരിയോ എന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇനി ഒരു ഗൃഹസ്ഥനാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? നമ്മളോട് നമ്മളുടെ എന്താണ് നല്ല ഭക്ഷണം കഴിക്കേണ്ട, സന്തോഷിക്കേണ്ടെന്നല്ല പറയുന്നത്, നിയന്ത്രണം വേണം എന്നുള്ളതാണ്. ആവശ്യത്തിന് മേലെ ആഗ്രഹിക്കരുത് എന്ന് മാത്രമാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അത് നിയന്ത്രിതമായ, അതുപോലെ വിവാഹം കഴിച്ച് ഒരു ഭാര്യ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണം. അതോടൊപ്പം ആവശ്യത്തിന് മാത്രം സമ്പാദിക്കുക, നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന മാതിരി എന്നാണ് പറയുന്നത്. അതിന് മേലെ ആഗ്രഹം ഉണ്ടാവരുത് എന്നാണ് ഇവിടെ പറയുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരെ ആത്മസംയോഗാഗ്നോ ജുഹതി ജ്ഞാന ദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇനി മറ്റവരെന്താ ചെയ്യുന്നത്? എല്ലാം മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് എന്താ ചെയ്യുക? ആ മനസ്സിന്റെ അഗ്നി, ഇതാണ് നമ്മളുടെ ഇത് കേട്ടോ. എന്താ പറയുന്നത്? ഈ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കുന്നു. ഇനി അടുത്തതോ, വായിക്കാൻ കുറച്ച് എനിക്ക് കഷ്ടമായിട്ടുണ്ട്. യജ്ഞാതപോ യജ്ഞോ യോഗ യജ്ഞാത്തദാപരേ സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു.
മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായി വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ പല തരത്തില് അല്ലേ, അതാണ് ആദ്യത്തെ കാറ്റഗറി എന്താ പറഞ്ഞത്, മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നു, പ്രാണായാമം ഒക്കെ ചെയ്യില്ലേ, അതാണ് ഇവിടെ പറയുന്നത്, യോഗ എന്ന് പറയുന്നില്ലേ. ഇനി ഇവിടെ അഷ്ടാംഗ യോഗ ഇരുന്ന് സമാധി ലെവലിൽ പോകുന്നത്, അങ്ങനെ വേദാധ്യയനം ചെയ്യുന്നു, ജ്ഞാനാർജനം ചെയ്യുന്നു, അങ്ങനെ പലതരത്തിലാണ് ഭഗവാന്റെ അടുത്തെത്താനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നാളെ ചെയ്യാം. 27 ഇപ്പോ നമ്മൾക്ക് സമയമായി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ഈ 21ാമത്തെ ശ്ലോകം വരയ്ക്കുള്ള ലെവലിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉള്ളത്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇന്ന് കവർ ചെയ്താലോ? ഹരേ കൃഷ്ണ. മാതാജി, എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു എല്ലാവരും കേൾക്കാൻ വേണ്ടിട്ടായിരുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞിട്ട് മതിയോ മാതാജി? മതി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം നമുക്ക്. എടുത്തോളൂ. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേര് എന്താണ് സൂര്യദേവന്റെ പേര്? വിവസ്വാൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുത്തോളൂ. ചോദ്യം നിങ്ങൾ വായിച്ചോളൂ. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? എന്താണ് കാരണം ഭഗവത്ഗീത ഉപദേശിക്കാൻ? ഭക്തനും മിത്രനും ശിഷ്യനും ആയതുകൊണ്ട്. ആണോണ്ടാണ് അല്ലെ. ഇനി അടുത്തത് എടുത്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ ഭഗവാനെ കുറിച്ച് സംശയത്തോടെ ചോദ്യം ഉന്നയിച്ചത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരിക്കും, പറയൂ. അവർ രണ്ടും ഒരുമിച്ച് പഠിച്ചുകൊണ്ടല്ലേ, ഒരേ സമയത്ത് ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചു. ഒരേ കാലത്തിൽ ജീവിച്ചു എന്നുള്ളത് കൊണ്ട് ചോദിച്ചു. അത് കറക്റ്റ് ആണ്. പക്ഷെ ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്? അതായത് അർജുനൻ ഗീത ഉപദേശിക്കുന്നതിന് മുമ്പേ വിവസ്വാന് വർഷങ്ങൾക്ക് മുമ്പല്ലേ വിവസ്വാന് കൊടുത്തത്. ശരി മാതാജി, ഇവിടെ ക്വസ്റ്റ്യൻ അതല്ല. എന്തുകൊണ്ടാണ് മനുഷ്യനായി കരുതുന്ന നിരീശ്വരുടെ നിലപാടിനെ എന്ന് വേണം പറഞ്ഞത്. മാതാജി, അത് ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്ന അർജുനന് പറഞ്ഞു വേണ്ടിയിട്ടാണ്. അതാണ് ഉത്തരം ട്ടോ. ഹരേ കൃഷ്ണ. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അർജുനൻ ചോദിക്കുന്നത്. 4ാമത്തെ ശ്ലോകത്തില് അതിന്റെ ഭാവാർത്ഥത്തില് നോക്കുക. ഈ ഭാഗം ഞാൻ വായിക്കാതെ മുഴുവൻ പറയണ്ട, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൃഷ്ണൻ ദേവകീപുത്രനായി ഭൂമിയിൽ അവതരിച്ചു എന്നത് ശരിയാണ്. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് എങ്ങനെ പരമപുരുഷനായ ഭഗവാനായി, സനാതനനായി, ആദിപുമാനായി തുടരാനാവും? ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഈ പ്രശ്ന നിവർത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്നുദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. മനസ്സിലായോ? പിന്നെന്താണ്? അസുരന്മാർ മാത്രമേ അദ്ദേഹത്തെ നിരാകരിക്കൂ. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണം എന്നതായിരുന്നു അർജുനന്റെ ഉദ്ദേശ്യം. കണ്ടോ? ഈ 2-3 കാര്യങ്ങളാണ്. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അസുര സ്വഭാവമുള്ള ഭഗവാനെ അംഗീകരിക്കാത്ത ആൾക്കാർക്ക് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. മാതാജി, ഒന്നും കേൾക്കുന്നില്ലല്ലോ. എന്തിനാണ് ഭഗവാൻ അവതരിച്ചത്? ഏറ്റുപോയതായിരിക്കും മാതാജി. ഇനി 5ാമത്തെ ചോദ്യമല്ലേ? 5ാമത്തെ ചോദ്യം. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പോയിക്കോളൂ. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. ഒന്ന്, അതായത് ഒരുപാട് ജന്മങ്ങൾ രണ്ടുപേർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്, എന്നാൽ അർജുനൻ ഓർക്കാൻ സാധിക്കില്ല. അതോടൊപ്പം ഒരു പോയിന്റും കൂടി ഉണ്ട്. എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടില്ല, ജീവജാലങ്ങളുടെ അധിപതിയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു.
ആ ശ്ലോകം എത്രാമത്തെ മാതാജി? അഞ്ചാമത്തെ. ശ്ലോകം അഞ്ചും 6 5ഉം 6ഉം. കേട്ടോ. 5 കൊണ്ട് 6 അഞ്ചും 6 ശ്ലോകങ്ങളുടെ വിവർത്തനങ്ങളാണ് അത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ എന്താണ്? രണ്ടുപേർക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോണു. ഭഗവാനെ ഓർക്കാൻ കഴിയും, അർജുനെ ഓർക്കാൻ കഴിയില്ല എന്നുള്ളത്. അതോടൊപ്പം എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ ആ സമയത്ത് ഉണ്ടാവാനുള്ള കാരണം? അതീന്ദ്രിയ, അതായത് ഭഗവാൻ അതീന്ദ്രിയ ശരീരം ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നുണ്ട് അല്ലെ? അതുകൊണ്ടാണ് വിവസ്വാന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? അതിന്റെ ഉത്തരം എളുപ്പം നമ്മൾ പറഞ്ഞേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അപ്പോൾ ധർമ്മത്തിന് ദുഷ്ടന്മാരുടെ ഉന്മാദത്തിനും എട്ടാമത്തെ ശ്ലോകം അല്ലേ മാതാജി? അതെ അതെ എട്ടാമത്തെ അതെ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗത്തോറും ഭഗവാൻ അവതരിക്കുന്നു. ധർമ്മത്തെ നിലനിർത്താൻ. അതെ. ഇനി കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ആരാണ്? ചൈതന്യ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ ഏതെല്ലാം ചോദിക്കുന്നുണ്ടല്ലോ. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവാമോ? ഹരേ കൃഷ്ണ. ഏത് ക്വസ്റ്റ്യൻ ആണ് കേൾക്കാത്തത്? ആറാമത്തെ ക്വസ്റ്റ്യൻ. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ അത് പറഞ്ഞിട്ടില്ല മാതാജി. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ എന്ന് പറയുമ്പോ അത് പുരുഷാവതാരങ്ങളാണ്. ആദ്യത്തെ പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാട്ടോ. ഗർഭോദക സായി വിഷ്ണു, അല്ല സോറി, കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു ആണ് പുരുഷാവതാരങ്ങളായിട്ട് വരുന്നത്. ഓക്കെ. പിന്നെ അടുത്തത് ഇവര് പേര് മാത്രമാണ് ചോദിച്ചിട്ടുള്ളൂ. ഗുണാവതാരങ്ങൾ എന്ന് പറയുന്നതാണ് ബ്രഹ്മ വിഷ്ണു ശിവ എന്ന് പറയുന്നത്. ഓക്കെ. ഗുണാവതാരങ്ങൾ അല്ലേ? ഇനി ലെവൽ 3 നിങ്ങൾ ഇത് വിസ്തരിച്ച് പഠിക്കും. ഇനി ലീലാവതാരങ്ങൾ. ലീലാവതാരങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ദശാവതാരങ്ങളൊക്കെ. മത്സ്യം, കൂർമ്മം, വരാഹം വരുന്നില്ലേ? അതൊക്കെ ലീലാവതാരങ്ങൾ. ലീലാവതാരങ്ങൾ എന്ന് പറയുന്നത് ദശാവതാരങ്ങളാണ്. ഗുണാവതാരങ്ങൾ ബ്രഹ്മ വിഷ്ണു ശിവൻ. ദശാവതാരങ്ങളെല്ലാം മതി. ലീലാവതാരങ്ങൾ അതിന് കൂടുതൽ വരും. ഞാനത് എക്സാമ്പിൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അതിനകത്ത് പെടുന്നതാണ്. മത്സ്യം അതിൽ വരുന്നതാണ്. മത്സ്യം, കൂർമ്മ, വരാഹം ഒക്കെ ലീലാവതാരങ്ങൾ. അതായത് ഏതെങ്കിലും പ്രത്യേക ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് കൊണ്ടാണ് ലീലാവതാരങ്ങൾ എന്നുള്ള പേര്. ശക്തിയാവേശ അവതാരങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ശക്തി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോ അതില് വരുന്നതാണ് ആരാണ്? കപിലമുനിയൊക്കെ വരും കേട്ടോ. ഭാഗവത്തിൽ പറഞ്ഞ 24 അവതാരം ഒത്തിരി പറയുന്നുണ്ടല്ലോ. അതില് നാരദരൊക്കെ വരും. നാരദര് ഒക്കെ വരുന്നില്ലേ? അതൊക്കെ വരും. വ്യാസദേവനൊക്കെ. ഇനി മന്വന്തരാവതാരങ്ങളിലാണ്. മന്വന്തരാവതാരങ്ങളിൽ ആരാ വരണേന്ന് ഞാൻ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ പേര്. അതായത് ഇപ്പൊ ഈ യുഗാവതാരം, സോറി, ഞാൻ ഒരു യുഗാവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ യുഗാവതാരങ്ങൾ വരുന്നതൊക്കെ ഈ മന്വന്തരാവതാരങ്ങൾ വരും. ആക്ച്വലി മന്വന്തരാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു മനുവിന്റെ കാലങ്ങൾ ഇത് കഴിയുമ്പോൾ അന്തരങ്ങളിൽ അത് പല മനുക്കളുടെ കാലത്ത് വരുന്ന അവതാരങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. 14 മനുക്കളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലുള്ളത് കേട്ടോ. യുഗാവതാരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ കലിയുഗത്തില്, ദ്വാപര യുഗത്തില് കൃഷ്ണനാണ്, ത്രേതായുഗത്തില് ശ്രീരാമനാണ് എന്നുള്ളത്. ഹരേ കൃഷ്ണ. പായില്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ ഒന്ന് വിശദീകരിച്ചാൽ മതി. ഇത് ഈ അധ്യായം തീരുമെന്ന് വിശദീകരിച്ചാൽ മതി മാതാജി. ഓക്കെ. അപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും അതിസ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് സംഭവിക്കുന്നു? അത് അതിന്റെ വിവർത്തനാണ്. നോക്കിയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതായത് ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതിന്റെ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. ഭഗവാന് താമസിലേക്ക് പോകാനായിട്ട് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അതെ. നിയേയതമം പ്രപത്യന്തേ താം സദൈവ ഭജാമ്യഹം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് അവർക്കും ഞാൻ തക്തമായ പ്രതിഫലം നൽകുന്നു. അതെ. അവിടെ അതിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാനെ
ഒരു മകന്റെ രൂപത്തിലാണ് നമ്മൾ ഇതാവണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് ഭഗവാൻ തരും. ഒരു ഭക്തൻ കൃഷ്ണന്റെ ശ്രേഷ്ഠനായ പ്രഭുവായും മറ്റൊരാൾ ആത്മസുഹൃത്തായും വേറൊരാൾ പുത്രൻ എന്ന നിലയിലും ഇനി ഒരാൾ കാമുകനായും കരുതി സ്നേഹിച്ചേക്കാം. താങ്കളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീഷ്ണതയ്ക്ക് അനുസരിച്ച് ആ ഭക്തന്മാർക്കെല്ലാം തുല്യമായി അദ്ദേഹം അഭീഷ്ടസിദ്ധി അരുളും. ഇത് മാത്രം, ഇത് വിവർത്തനം മാത്രം എത്തിയെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഏവർക്കും അത് തക്കതായ പ്രതിഫലം നൽകുന്നു. അതിന്റെ ലെവലില് ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് ആ രീതിയിലാണ് ഭഗവാൻ നമ്മളോട് പെരുമാറുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യത്വം. അത് ഈ വിവർത്തനം വളരെ നല്ല വിവർത്തനമാണ്, നിങ്ങൾ വായിച്ചു നോക്കൂ. അതുപോലെ എന്താണ് അവ്യക്തഗത ഭഗവാനെ എന്താണ് ഒരു എനർജി ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് ബ്രഹ്മജ്യോതി വരയ്ക്ക് എത്താനുള്ള അനുഗ്രഹം കൊടുക്കും. എന്നാൽ ഭൗതിക കാര്യങ്ങൾക്കാണ് ആഗ്രഹം എന്നുണ്ടെങ്കിലോ അതിനുള്ള കാര്യങ്ങൾ ഇത് കൊടുക്കും, ഫലങ്ങൾ കൊടുക്കും. അതായത് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഫലങ്ങൾ കൊടുക്കും. അപ്പൊ ഏത് രീതിയിൽ ഭഗവാനെ ആരാധിച്ചാലും ആ രീതിയിൽ ഭഗവാൻ നമ്മൾക്ക് ഇപ്പൊ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ സമീപിച്ചു കഴിഞ്ഞാലും അത് നടത്തിത്തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് അവ്യക്തിഗതവാദികൾക്ക് ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ടി വരുന്നത്? കർമ്മം, അത് അവർ അവ്യക്തിഗതവാദികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും ബ്രഹ്മജ്യോതിയിലാണ് പോവുക. അപ്പൊ ആ ബ്രഹ്മജ്യോതിയിലെ ഭഗവാന്റെ ആ ഇതിലെ ഒരു പാർട്ടിക്കിൾ ആയിട്ടാണ് നിൽക്കുക, സ്പിരിറ്റ് പാർട്ടിക്കിൾ ആയിട്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ അവിടെ ആക്ടിവിറ്റി ഒന്നുമില്ല, ഭഗവാനെ കാണാനൊന്നും ഇല്ലല്ലോ, എനർജിയായിട്ട് വെറുതെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കല്ലേ. പക്ഷെ നമ്മുടെ ജീവാത്മാവിന്റെ സ്വഭാവം എന്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവുന്നു, അവർക്ക് കർമ്മം ചെയ്യാനുള്ള ഒരു ആഗ്രഹം അവരുടെ ആത്മാവിനുണ്ടാവും. അത് കാരണം കൊണ്ട് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരും. 149 പേജില് അവസാനത്തെ ഭാഗത്തിന്റെ ആൻസർ, കർമ്മം ചെയ്യാനുള്ള ആഗ്രഹത്താൽ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. ആധ്യാത്മിക ഗ്രഹങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട അക്കൂട്ടർക്ക് ഭൗതിക ഗ്രഹങ്ങളിൽ പ്രവർത്തിക്കാൻ വീണ്ടും ഒരു അവസരം ഭഗവാൻ കൊടുക്കും എന്നുള്ളതാണ്. ഇനി ആരാണ് ദേവന്മാർ? ഭഗവാന്റെ അംശങ്ങളാണ്. ഭഗവാന്റെ അംശങ്ങളാണ്, വിവിധ രൂപങ്ങളല്ല, ഭഗവാന്റെ അംശങ്ങളാണ്. ഇനി ഭഗവാൻ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് മനുഷ്യ സമൂഹത്തില് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. അതായത് 13ന്റെ മതാജി. ഇനി 14. ഇനി എന്താണ് കർമ്മം, വികർമ്മം, അകർമ്മം? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, ഫലേച്ഛയോട് കൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മം എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി വികർമ്മം, ശാസ്ത്ര വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അകർമ്മം. ആ കർമ്മത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന് കർമ്മ പ്രതികരണങ്ങളില്ല, പാപമില്ല, പുണ്യമില്ല. ഇനി എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല? മനസ്സിനെയും അത് 21ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമായിട്ട് വരും കേട്ടോ. ഹരേ കൃഷ്ണ. മനസ്സിന്റെയും ബുദ്ധിയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിനും നേട്ടത്തിനും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിൽ അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, നോക്കട്ടെ. അഞ്ജന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഞ്ജന മാതാജി, ആ ലൈവ് ഒന്ന് ഓഫ് ചെയ്യും മാതാജി. എന്റെ നെറ്റ് പോയപ്പോ മാതാജിയാണ് ഇപ്പൊ ഹോസ്റ്റ്. മാതാജി ആ ലൈവിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ താഴത്തെ ആ വൈറ്റ് ബോക്സിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ ലൈവ് ഓഫ് ആവുമെന്ന് ചെയ്യൂ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ മാതാജി എന്നെ ഹോസ്റ്റ് ആക്കണം, എന്തായാലും ഓക്കെ. ഞാൻ ഹോസ്റ്റ് ആക്കാം മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഇനി മാതാജി പറഞ്ഞോളൂട്ടോ എന്താ പറയാനുള്ളത്.